കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ആലു പൊറോട്ടയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം നമുക്ക്. ഇതിന് ഞാനിപ്പോൾ ഈ മാവിൽ ഒരു 3 ബോൾസ് ആവും. അപ്പോൾ നിങ്ങൾക്ക് അധികം വേണമെങ്കിൽ അധികം മാവ് എടുക്കണം, കുറച്ച് മതിയെങ്കിൽ കുറച്ച് മാവ് എടുത്താൽ മതി. ഒരു 3 ആലു പൊറോട്ട ആവും ഇതിൽ. അപ്പോൾ ഇത് ഗോതമ്പ് മാവ് കുറച്ച് വെള്ളം കൂട്ടിയിട്ട് ഉപ്പും ചേർത്തിട്ട് കുഴച്ച് വെച്ചതാണ്. ഇത് നല്ല ചപ്പാത്തിക്ക് മാതിരി അത്ര കട്ടിയായിട്ട് കുഴച്ചിട്ട് എടുക്കണ്ട, കുറച്ച് ലൂസിലെടുക്കണം. ഏകദേശം ഇതിങ്ങനെ വരണം, നമ്മൾ നെക്കി കൊടുക്കുമ്പോൾ ഇങ്ങനെ ആയിട്ട് വരണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ചിപ്പോൾ മുകളിലേക്ക് എണ്ണ കൂടി തടയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുഴച്ചിട്ട് ഒരു അരമണിക്കൂർ നമുക്ക് വെക്കണം. ഫസ്റ്റ് ഇങ്ങനെ ഗോതമ്പ് മാവ് കുഴച്ചിട്ട് ഒരു അരമണിക്കൂർ വെക്കാം. അതിന് ശേഷം നമുക്ക് ഇത് ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിപ്പോൾ ഞാൻ ഇവിടെ മാവ് കുഴച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞ്, കുഴച്ച് വെച്ച മാവ് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാവിനെ നമുക്ക് ഒന്നെടുത്തതിന് ശേഷം കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് ഇതിനെ കുഴച്ചെടുക്കാം. ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കാം. പിന്നെ കുഴച്ചിട്ട് എടുക്കാം ഒന്നും കൂടി. അതിന് ശേഷം നമുക്ക് ഇത് എത്ര ഉരുള കിട്ടുന്നതെന്ന് നോക്കാം. ഇതിപ്പോൾ ഞാനൊരു 3 ഉരുളൻ്റെ കണക്കാന്ന് ആക്കിയത്. ഇത് മാവ് കുറച്ചും കൂടി പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത് ഏകദേശം ഇങ്ങനെ ചപ്പാത്തിക്ക് ഉരുളാക്കുന്ന മാതിരി ആക്കണം. അപ്പോൾ ഇത് മുഴുവനും നമുക്ക് ഉരുളാക്കിയിട്ട് എടുക്കാം, ബോൾസാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതിന് നമുക്കൊരു ഫില്ലിങ് ഉണ്ടാക്കണം. ഇത് കറിയൊന്നും വേണ്ട, നമുക്ക് കറിയൊന്നും ഇല്ലാതെ തന്നെ കാലത്തെല്ലാം കഴിക്കാം. പെട്ടെന്ന് നമുക്ക് കിച്ചണിൽ നിന്ന് പോവാം, ജോലിയെല്ലാം കഴിഞ്ഞിട്ട് രാവിലത്തെ. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ബോൾസാക്കിയിട്ട് വെക്കാം. പിന്നെ ഇതിലെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് മസാലയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്. 2 മുട്ടക്ക് ഒരു 1/4 സ്പൂണ് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു നീരുള്ളി ചെറുതായിട്ട് കട്ടാക്കണം. പിന്നെ മല്ലിയില കുറച്ച്. ഇത് 2 കഷ്ണം കോഴി ഞാൻ ഉപ്പും മുളക് പൊടിയും ചേർത്തിട്ട് വേവിച്ചെടുത്തതാണ്. ഇത് ഒരു പച്ചമുളകുണ്ട്, ഇതൊരു തക്കാളി ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഈ മുട്ടയിലേക്ക് മിക്സാക്കാം. മുട്ടയിലേക്ക് എല്ലാം ഇട്ടിട്ട് മിക്സാക്കാം. ഇത് നല്ല പാങ്ങുണ്ട്. ആലു പൊറോട്ട നല്ല ഉണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് എല്ലാവരും. വലിയ പണിയൊന്നുമില്ല, വലിയ ഇതും വേണ്ട, ഇൻഗ്രീഡിയൻസും വേണ്ട ഇതിനൊന്നും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല ഉണ്ട് ഇത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. ഈ മുട്ടൻ്റെ ഇതിലേക്ക് നന്നായിട്ട് മിക്സാക്കണം. ഫുള്ള് നീരുള്ളി തക്കാളി എല്ലാം നന്നായിട്ട് മിക്സാകുന്ന മാതിരി മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് അത് ഫ്രൈ പാൻ ചൂടായിട്ടാകുമ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് 2 സ്പൂണ് എന്നിട്ട് കൂടുതൽ എണ്ണ ഒഴിക്കണ്ട, അത്ര എണ്ണ ഒഴിച്ചിട്ട് കൊടുക്കണം. എണ്ണ ഒഴിച്ചിട്ട് കൊടുത്തിട്ട് ചൂടായിട്ടാകുമ്പോൾ ഈ മിക്സ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം ഫ്രൈ പാനിലേക്ക്. ഇപ്പം ഞാനെല്ലാം ഈ മിക്സ് എല്ലാം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഈ ഒരു ഡിഷ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ മസാല ഒന്ന് നമ്മൾ മുട്ടൻ്റെ ഇതെല്ലാം ആക്കുന്നില്ലേ, മുട്ടൻ്റെ പുളിസെല്ലാം ആക്കുന്നില്ലേ, ആ ഒരു മാതിരി ഒന്ന് ആയിട്ട് കിട്ടിയാൽ മതി. നല്ലോണം ഫുള്ളാണ്ട ആവശ്യമില്ല,
ഫുള്ളൊന്നും മരിഞ്ഞിട്ട് കിട്ടേണ്ട ആവശ്യമില്ല. കുറച്ച് മുട്ടയെല്ലാം മിക്സ് ആവുന്ന മാതിരി ഒന്ന് ചുള്ളിയിട്ട് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് മഞ്ഞപ്പൊടിയും ചേർത്തിനവ, കുറച്ച് മഞ്ഞപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പം എനിക്കത് പറയാൻ വിട്ടുപോയി. അപ്പോൾ ഇത് മസാല ഇടാട്ട് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇവിടെ ഈ ഉണ്ടാക്കി വെച്ച ബോൾസിനെല്ലാം ഒന്ന് പരത്തിയിട്ട് വരാം. ഇതിപ്പോൾ ഞാൻ ഒരു ബോൾസ് എടുത്തിട്ട് ഇവിടെ നന്നായിട്ട് കുറച്ച് അതിലേക്ക് ചപ്പാത്തി പൊടിയും വേറിയിട്ട് നന്നായിട്ട് ഞാൻ പരത്തിയിട്ടെടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം കട്ടിയിലാകാൻ പാടില്ല, നല്ല തെളുപ്പിലാണോ തിന്നിലാണോ നല്ലോണം കട്ടായിക്കൂടാ. അപ്പോൾ ഇത് നേരത്തെ നമ്മൾ ചെയ്ത് വെച്ച മസാലയാണ് ചിക്കനെല്ലാം ഇട്ടിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് പറയാൻ വിട്ടുപോയി, അതിലേക്ക് ഞാൻ കുറച്ച് ഒരു അര സ്പൂണ് ഇഞ്ചും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയത് അര സ്പൂണ് ചേർത്തിനതിലേക്ക്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇങ്ങനെ ഇവിടെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പച്ചമുളക് നിങ്ങൾക്ക് മസാലക്ക് വേണ്ടെങ്കിൽ ചേർക്കണ്ട, നിങ്ങൾ കുറച്ച് കുരുമുളക് പൊടി ജാസ്തി ചേർത്താൽ മതി. കുട്ടികൾക്കെല്ലാം കടിക്കുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല. പിന്നെ ഞാനിപ്പോൾ ഇത് ഇത്ര തെളുപ്പാക്കിയിട്ട് പരത്തിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഈ ചപ്പാത്തി ഒന്നും ഇങ്ങനെ ഷേപ്പിലൊന്നും വരുന്നില്ല പരത്തുമ്പോൾ. എനിക്കൊരു ബൈനിയൻ്റെ ഷേപ്പിലാണ് എനിക്ക് ചപ്പാത്തി കിട്ടൽ. മാത്രം നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നു. കാണുമ്പോൾ ലുക്കില്ലെങ്കിലും ടേസ്റ്റിനൊരു കുറവില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നു. ഇത് നമുക്ക് മാറ്റാം, എന്നൊന്നും കൂടി അങ്ങനെ നമുക്ക് പരത്തിയിട്ട് എടുക്കാം. ഇപ്പോൾ ഒരു ബോൾസും കൂടി ഞാനിവിടെ പരത്തിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് കുറച്ച് മസാല വെച്ച് കൊടുക്കാം. ഇന്ന് കുറച്ച് അധികം തന്നെ വെച്ച് കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇതെന്നെ കൂട്ടി കഴിച്ചാൽ മതി. കറീൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതെന്നെ കൂട്ടി കഴിക്കാം. അപ്പം നമ്മൾ ഫസ്റ്റ് ഇത് ആക്കിയ മസാലൻ്റെ ഇത് ചട്ടിയിലേക്ക് പാത്രത്തിലേക്ക് റിഫണ്ടിലേക്ക് നമ്മൾ എന്താക്കണമെന്ന് വെച്ചാൽ കുറച്ച് ബട്ടർ ഇട്ടിട്ട് കൊടുക്കണം. എന്നിട്ട് അതിനൊന്ന് ചൂടാക്കിയിട്ട് വെക്കണം. ഫ്രൈഫാണ് അതിനെ ചൂടാക്കിയിട്ട് ഫ്രൈഫാണ് എടുത്തിട്ട് വെക്കണം. ഇട്ടിട്ട് ചൂടാക്കിയിട്ട് ഇപ്പോൾ ഇത് ഞാൻ എല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം നമുക്ക് ഇത് മുകളിലേക്ക് ഇതിടാം. പിന്നെ മുകളിലേക്ക് ഇത് മറ്റേ ബോൾസാക്കി വെച്ചിട്ടില്ലേ അതും കൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇതിൻ്റെ കരഭാഗമെല്ലാം ഒന്ന് അമർത്തി കൊടുക്കാം. അപ്പം എനിക്കിടെ ഈ 2 ചപ്പാത്തിയും ഒരേപോലെ വന്നിട്ടില്ല, ഒരേ സൈസിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാനതിനെ അധികമുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നല്ലോണം നല്ല പാങ്ങൽ ഇങ്ങനെ അമർത്തി കൊടുക്കണം. നമുക്ക് ഇതാവാൻ കഴിയില്ല, ചട്ടിക്കിടുമ്പോൾ അളിപ്പുണ്ടാവും. ഒന്നും കൂടി അളിയിട്ടുണ്ടാന്ന് നോക്കിയിട്ട് എവിടെയെങ്കിലും അളിയിട്ടുണ്ടാന്ന് നോക്കിയിട്ട് ഫുള്ള് നല്ല പാങ്ങൽ അമർത്തിയിട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. അങ്ങനെ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കണം. ഇപ്പം ഞാൻ ഇവിടെ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. നല്ലോണം വെള്ളം പൊടിച്ചിട്ടും മസാല പൊടിച്ചിട്ടൊന്നും പരത്തി കൊടുക്കണ്ട, ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്താൽ മതി. എന്നിട്ട് ഈ ബാക്കി വരുന്ന ഈ സൈഡെല്ലാം നമുക്ക് കട്ടാക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ ഞാൻ ഇത് കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് ഒരു ഫ്രൈ പാനിൽ ചൂടായിട്ടാകുമ്പോൾ കുറച്ച് ബട്ടർ എടുത്തിട്ട് ഇതിലേക്ക് ഈ അപ്പത്തിൻ്റെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് പൊട്ടിയിട്ടെല്ലാം ഉണ്ടാവും നമ്മൾ എടുക്കുമ്പോൾ, അതൊന്നും പ്രശ്നമാക്കണ്ട, ഒന്നും പ്രശ്നമല്ല. അങ്ങനെ അപ്പോൾ നമ്മൾ മറിച്ചിട്ടും തിരിച്ചിട്ട് ഇട്ടിട്ട് കൊടുക്കണം കുറച്ച് സമയത്ത്. എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളൊന്ന് വേണ്ടേ, അതിന് വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ആദ്യം തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ ആക്കിക്കൊണ്ട് നിൽക്കണം. അപ്പോൾ ഞാൻ അതിൻ്റെ മുകളിലേക്കും കുറച്ച് ബട്ടർ ഇട്ടിട്ടുണ്ടായി. അപ്പോൾ ഇത് മൊരിയട്ടേന് ഞാൻ കുറച്ച്
അപ്പം മറിച്ചിട്ടും തിരിച്ചിട്ടും 2 മിനിറ്റ് കഴിയുമ്പോൾ ഇങ്ങനെ എടുത്തിട്ട് മറിച്ചിട്ടും തിരിച്ചിട്ടിട്ട് നിൽക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണോ, ലൈക്ക് ചെയ്യണോ, എന്നെ സപ്പോർട്ട് ചെയ്യണോ. ഇപ്പോൾ ഇവിടെ ഇത് നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അപ്പം ഈ ആലു പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊന്ന് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഒരു 3 പ്രാവശ്യം ഒരു സൈഡും പിന്നെ ഒരു 3 പ്രാവശ്യം ഒരു സൈഡാക്കിയിട്ട് ഇത് റെഡിയാക്കിയിട്ട് എടുത്തതാണ്. ഫസ്റ്റ് ഒരു സൈഡ് 3 പ്രാവശ്യം ഇട്ട് പിന്നെ ഒരു സൈഡ് 3 പ്രാവശ്യം ഇട്ട്. ഇത് നല്ലൊരു ഡിഷാണ്. ഇത് നമുക്ക് വൈകുന്നേരം പിന്നെ രാവിലെ വേണമെങ്കിൽ എല്ലാം അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പം ഇല്ലാതെ തന്നെ നമുക്ക് കറിയൊന്നും ഇല്ലാതെ തന്നെ അപ്പം ആക്കിയിട്ട് കഴിക്കാൻ പറ്റിയ, ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ആക്കിയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡിഷാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു.